നളൻസ് വേൾഡിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുക. ഇന്ന് നമ്മളുടെ നളൻസ് വേൾഡ് എന്നുള്ള പേര് അനുവർത്ഥമാകത്തക്ക രീതിയിൽ ഒരു പാചകമാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. അതായത് പാചകത്തിൽ കേരളത്തിന്റെ തനതായ സംഭാവനകൾക്ക് നൽകിയിട്ടുള്ള ഓലൻ എന്നുള്ള വിഭവമാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. അപ്പൊ ഓലന് എന്തൊക്കെ വേണം, എന്തൊക്കെ സാധനങ്ങളാണ് ഞാൻ എന്റെ ഓലന്, അതായത് ട്രഡീഷണൽ ആയിട്ടുള്ള ഓലന്റെ കാര്യങ്ങളോ അതൊന്നും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കുക്കിങ്ങില് അല്ലെങ്കിൽ പാചകത്തിൽ പരീക്ഷണങ്ങൾ നമ്മൾ എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുമെങ്കിൽ മാത്രമേ നല്ല രീതിയിലുള്ള ഒരു വിഭവത്തിനെ നമുക്ക് എപ്പോഴെങ്കിലും ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പൊ പരമ്പരാഗതമായിട്ടുള്ള രീതികൾ വിട്ട് നമ്മൾ അതിനകത്ത് ചെറിയ ചെറിയ നുറുങ്ങ് പരീക്ഷണങ്ങളൊക്കെ കൂടെ ചെയ്ത് ഒരു ഓലനാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ അതിനുവേണ്ട സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു കഴിഞ്ഞു. അപ്പോ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ വ്യത്യസ്തങ്ങളായിരിക്കും നമ്മളുടെ വീഡിയോ എല്ലാം, ഒന്നും ഐഡന്റിക്കൽ ആയിരിക്കില്ല, അത് ഞാൻ ഉറപ്പു തരുന്നു. അപ്പോ നിങ്ങളിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലീസ്, ഇറ്റ്സ് എ റിക്വസ്റ്റ്. ഇത് നമ്മൾ ഇനിയിപ്പോൾ ഈ ഓലിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കുറേയൊക്കെ നമ്മളുടെ സമീപത്ത് തന്നെയുണ്ട്, തൊടിയിലും അവിടെയൊക്കെ ആയിട്ട്. ഇത് കോട്ടയം പാലാന്ന് പറയുന്ന പ്രദേശമാണ്. അപ്പോൾ ഇവിടുത്തെ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠതയിൽ നല്ലോണം പച്ചക്കറികളൊക്കെ വളരും. ഇത് ചേമ്പാണ്, കണ്ടിച്ചേമ്പ്, ശീമച്ചേമ്പ് എന്നൊക്കെ പറയുന്ന വലിയ ചേമ്പാണ് ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ വളക്കൂറുള്ള മണ്ണായത് കാരണം നല്ല രീതിയിലുള്ള വിളവും ഇവിടെ കിട്ടും. അപ്പോൾ അങ്ങനെ പോയ വഴിക്ക് നമുക്ക് ഈ ഓലനുമായിട്ട് ബന്ധമില്ലെങ്കിലും നല്ലൊരു കപ്പങ്ങ ചെടി നിറച്ച് കാച്ചു നിൽക്കുന്ന ഒരു കാഴ്ച നയന മനോഹരമായത് കാരണം അതും കൂടി നിങ്ങളെ കാണിക്കുകയാണ്. നോക്കുക, ആ കപ്പങ്ങ കാച്ചു കിടക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. നമുക്ക് ഇതുമായിട്ട് ബന്ധമില്ല. പിന്നെ നോക്കൂ, ഒരു ഇതാണ് കുമ്പളങ്ങ. നമ്മുടെ ഓലൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റിൽ ഒന്നാണ് കുമ്പളങ്ങ അല്ലെങ്കിൽ ഇളവങ്ക എന്ന് പറയുന്നത്. ഈ ഇളവങ്ക ആ പൊൻകിരണങ്ങൾ സൂര്യരശ്മികളിങ്ങനെ ഇങ്ങനെ പതിച്ച് അതങ്ങനെ ഉണ്ടായി കിടക്കണ കാണാൻ തന്നെ മനസ്സിന് എന്തൊരു കുളിർമയാണ് നോക്കൂ. അത് കയ്യെത്താൻ ദൂരത്ത് ഇങ്ങനെ നമുക്ക് പറിച്ചെടുക്കാം കുമ്പളങ്ങ ഒക്കെ. അല്പം മനസ്സ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ ഇതൊക്കെ നമ്മളുടെ തൊടിയിലും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ വേറൊരു ഇൻഗ്രീഡിയൻറ്റ് പച്ചമുളകാണ്. പച്ചമുളകിന് പകരം ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഇതാ നിങ്ങൾ ചിത്രത്തിൽ കാണുന്ന കാന്താരിയാണ്. ഈ കാന്താരി ശരിക്കും എരിവിൽ കുറച്ച് ചേർത്താൽ മതി. പലതരത്തിലുള്ള കാന്താരിയുണ്ട്. ഇപ്പം നിങ്ങൾ ചിത്രത്തിൽ കാണുന്നത് വെള്ളക്കാന്താരിയാണ്. ഈ വെള്ളക്കാന്താരിക്ക് എരിവ് താരതമ്യേന പച്ചക്കാന്താരിയെ അപേക്ഷിച്ച് ഒരല്പം കുറവാണ്. അതനുസരിച്ച് നമ്മൾ എണ്ണം കൂട്ടണം. ഇത് ഉപ്പിലിട്ടുമൊക്കെ ഉപയോഗിക്കാറുണ്ട് ഈ കാന്താരി. പിന്നെ നമ്മളിനി കാണാൻ പോണത് ഇത് ഇപ്പം ഇനി ഈ കാണുന്നത് എരിവുള്ള കാന്താരിയാണ്, കൊച്ചു കാന്താരി എന്ന് പറയുന്നത്. ആ കാന്താരി ഇതുപോലെ നമുക്ക് മുളക് കൂട്ടാനും കപ്പയ്ക്കുള്ള മുളക് അരയ്ക്കാനും ഒക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും അത്. ഇത് ഇനി കാണാൻ പോണത് ഈ ഒരു മുളക്, ഇത് മുളക് തന്നെയാണ്. ഇതിന് ഭയങ്കര എരിവാണ്, എന്ന് പറഞ്ഞാൽ അന്യായ എരിവാണെന്ന് പറയാം. കുമ്പളങ്ങ, കാന്താരി, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ ക്യാരറ്റ്, ചീമച്ചേമ്പ് അല്ലെങ്കിൽ കണ്ടിച്ചേമ്പ് എന്നൊക്കെ പറയുന്നതിന് വലിയ ചേമ്പാണ്, നാടൻ വഴുതനങ്ങ, അച്ചിങ്ങ, മത്തങ്ങ, ഇത്രയും സാധനങ്ങൾ ചേർത്താണ് ഞാൻ ഇന്നത്തെ ഓലൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതുപോലെ തൊലികളാണ്. നമ്മൾ ചേമ്പൊക്കെ തൊലി കഴിഞ്ഞ ഇതിനകത്ത് ഈ ഓലൻ എപ്പോഴും വ്യത്യസ്തമാകുന്നതെന്ന് പറഞ്ഞാൽ ഓലൻ്റെ കഷ്ണങ്ങളുടെ അരിയണ രീതിയാണ്. എങ്ങനെയെങ്കിലും വെട്ടിക്കണ്ടിച്ച് ഒരു കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുക, അതല്ല. കൃത്യമായ അളവുകളിൽ അതിനെ വളരെ നൈസായിട്ട്, അതായത് ലോലമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ മാത്രമേ
ആ കൂട്ടാനൊരു ഭംഗി കാണുള്ളൂ. അതുപോലെ തന്നെ ആ രുചി, അത് രുചിയെ നേരിട്ട് ബാധിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബാധിക്കുമെന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഒരു മുൻകാല അനുഭവങ്ങൾ വെച്ച് നോക്കിയാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അരിയുടെ രീതിയും ആ കഷ്ണങ്ങളുടെ വലിപ്പവും ഒക്കെ തന്നെ ആ രുചിയെ കൂട്ടും എന്നുള്ളതിൽ സംശയമില്ല. ഇതുപോലെ എല്ലാം നമ്മൾ ആദ്യം തൊണ്ട് കളഞ്ഞു വയ്ക്കണം. അത് ഞാനെല്ലാം തൊണ്ട് കളഞ്ഞു വെച്ചിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ ഇതിനകത്ത് ഈ കുരു ഒന്നും കാണരുത്. ഇളവങ്ക നമ്മൾ, അല്ലെങ്കിൽ കുമ്പളങ്ങ, ഇളവങ്ക കുമ്പളങ്ങ എന്നൊക്കെ പറയും. ഇത് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഇതിൻ്റെ കുരു ഒന്നും കാണരുത്. വളരെ ഭംഗിയായിട്ട് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കണം. കണ്ട തൊലി, പുറമെ തൊലിയും ചേർത്ത് കളയാം. ഇതുപോലെ തന്നെ മത്തങ്ങ നമ്മളിതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ട അമ്പഭാഗമൊക്കെ കളഞ്ഞ് ഇതിൻ്റെ തൊലിയും ചെത്തി നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഈ നമ്മൾ ഈ പുറംതൊലി ചെത്തി കളയുകയാണ് കുമ്പളങ്ങയുടെ. പക്ഷേ ടെൻഡറായിട്ടുള്ള നല്ല, ഇത് നാടൻ കുമ്പളങ്ങയാണ്. ഈ കുമ്പളങ്ങയുടെ തൊലിയാകുമ്പോഴത്തേക്ക് ഇതിനകത്ത് വിഷമോ അങ്ങനെയൊന്നും അടിച്ചിട്ടില്ല. അപ്പോൾ ഇതൊന്ന് കഴുകി കളഞ്ഞിട്ട് ഈ തൊലി നമ്മൾ ശരിക്കും ഒരു ഇച്ചിരി ഉപ്പിട്ടിട്ട് നല്ല വെയിലത്തിട്ട് ഉണക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സൂക്ഷിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടാട്ടമായിട്ട് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്. ഉപ്പിട്ട് ചേർത്ത് വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കി നമ്മൾ ടിന്നിലടച്ച് സൂക്ഷിക്കുക. ആവശ്യ സമയത്ത് ഇപ്പോൾ പാവയ്ക്കയും അതുപോലെ തന്നെ പച്ചമുളകും ഒക്കെ ഇതുപോലെ ഉണക്കി നമ്മൾ തൈരിലൊക്കെ ഇട്ട് സൂക്ഷിക്കുക. അതുപോലെ ഇത് വെറുതെ ഉപ്പിട്ട് നമ്മൾ കൊണ്ടാട്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഊണിന് ഒരു വിഭവമാക്കി, അതായത് പപ്പടമൊക്കെ കാച്ചിൻ്റെ കൂട്ടത്തിൽ ഇത് രണ്ടെണ്ണം അതിനകത്ത് എടുത്ത് വറുത്ത് കോരിയാൽ അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് ചെറുതായിട്ട് സ്ലൈസ് ചെയ്യണം. ചെറുത് വലിയ ഇതാക്കണ്ട, ഒരു ചെറിയ കഷ്ണങ്ങളാക്കി ഇത്ര ഈ ഒരു വലിപ്പത്തിൽ എടുത്താൽ മതി. അതൊരു ടിപ്പാണ്. ഇതുണ്ട് തീരെ നൈസായിട്ട് അരിയണം. എങ്കിലേ ഓലനൊരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ടെക്സ്ചർ കറക്റ്റ് ആണെങ്കിൽ ഇതുപോലെ തീരെ നൈസായിട്ട് അരിയണം. കണ്ട തീ നൈസ് ഇത്തരത്തിൽ അരിയണം. അതുപോലെ തന്നെ ചേമ്പാണെങ്കിൽ, ചെറിയ ചേമ്പുകളൊക്കെ ആണെങ്കിൽ നമ്മൾ ഇത് രണ്ടായിട്ട് ഇത് ചെയ്യാം, അല്ലെങ്കിൽ ഒന്നായിട്ട് തന്നെ അരിഞ്ഞു കഴിയുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റാണ്. താല്പര്യം ഇതാ നോക്കാം, ഇങ്ങനെ തന്നെ ഇടുന്നതാണ് എനിക്കിഷ്ടം സെറ്റോ, വട്ടത്തിൽ തന്നെ. പക്ഷേ വലിയ ചേമ്പൊക്കെ ആണെങ്കിൽ നമ്മൾ രണ്ടാമത് ഇങ്ങനെ മുറിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് കണ്ടിക്കും. പക്ഷെ കനം ഇതിൽ കൂടാൻ പാടില്ല, വളരെ ചെറിയ കനമായിരിക്കണം. അതിനുശേഷം ഈ വഴുതനങ്ങ കണ്ടിക്കുമ്പോഴത്തേക്കും, വഴുതനങ്ങ ഒരിക്കലും നമ്മൾ നടുകെ പൊളക്കരുത്. അത് ഇങ്ങനത്തെ ഈ ചെറിയ തിക്കനസിൽ തന്നെ വട്ടത്തിൽ ഇരിക്കുന്നതാണ് അതിൻ്റെ ഭംഗി. അതിന് ഇച്ചിരി കൂടെ കട്ടിയാകാം, ഇങ്ങനെ തന്നെ ഇരിക്കണം, എങ്കിലേ വഴുതനയ്ക്ക് ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. ഇതുപോലെ തന്നെ എല്ലാം തീരെ നൈസായിട്ട് കണ്ടിച്ചു വയ്ക്കുക. അരിയുമ്പോൾ കൈ പോരുത്. കൈക്കണങ്ങനെ പിച്ചാത്തി, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ടൂൾസുകളും ഉപകരണങ്ങൾക്കൊക്കെ മൂർച്ച നല്ല രീതിയിലുണ്ടാകണം. നമ്മളെ കൈക്കണങ്ങണം. ഇതൊക്കെ ഇപ്പോൾ മിക്ക വീടുകളിലും എങ്ങനെ ഏതെങ്കിലും ഒരു പിച്ചാത്തി മതി, എങ്ങനെയെങ്കിലും കണ്ടിച്ചാൽ മതി, അങ്ങനെയൊക്കെയുള്ള രീതി എന്ന് വിടണം. നമ്മൾ ചെയ്യുമ്പോൾ അതിന് പെർഫെക്ഷനോടുകൂടി ചെയ്യണം, ഇല്ലെങ്കിൽ ചെയ്യാൻ പോകരുത്. തീരെ നൈസായിട്ടല്ലേ അരിഞ്ഞിരിക്കണം. ഇതിപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി വേണ്ടി തരണം ഇച്ചിരി കൂടുതൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ യുക്തം പോലെ ഇത്ര ഇൻഗ്രീഡിയൻസ്
ചേർക്കുക എന്നുള്ളത്. ഇതെല്ലാ പച്ചക്കറിയും നമ്മൾ അതിൻ്റേതായിട്ടുള്ള വലിപ്പത്തിൽ ആകൃതിയിൽ ഒക്കെ അരിഞ്ഞു കഴിഞ്ഞു. ഇത് ഉരുളക്കിഴങ്ങ് അരിഞ്ഞത്, ഇത് വഴുതനങ്ങ അരിഞ്ഞത്, ചെറിയ പച്ചമുളകാണ്, അത് നടുവേ പുളക്കേണ്ടതാണ്. അതിന് പകരം ഇപ്പോൾ ഇവിടെ നാം കാന്താരിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, 5-10 ഉപയോഗിച്ചിട്ടുണ്ട്, അത് നടുവേ പുളങ്ങുന്നത്. ഇത് അച്ചിങ്ങ, ക്യാരറ്റ് ഒരു കൊച്ചു കഷ്ണം കളറിന് വേണ്ടി മാത്രം. ഇത് ചേമ്പ് അരിഞ്ഞത് നോക്കൂ, എത്ര നൈസായിട്ട് അരിഞ്ഞിരിക്കണത് നോക്കൂ. അതുപോലെ തന്നെ കുമ്പളങ്ങ അല്ലെങ്കിൽ ഇളവങ്ക, അതും തീരെ നൈസായിട്ട് അരിഞ്ഞത്. പിന്നെ ഒരു ചെറിയ കഷ്ണം മത്തങ്ങ, അതിൻ്റെ ഒരു സ്വർണ്ണവർണ്ണ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ്, ഇത്ര അരിഞ്ഞു വയ്ക്കണം. പക്ഷേ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ അച്ചിങ്ങ നമുക്ക് ഇതൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഇത് വെന്ത് ഉടഞ്ഞു പോകും. അതുകൂടാതെ ഈ നമ്മൾ ഇതെല്ലാം നാടനാണ്, കുറേയൊക്കെ നാടൻ കാര്യങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മത്തങ്ങ നാടൻ, ഇളവങ്ക നാടൻ നമ്മുടെ വീട്ടിൽ നമ്മുടെ തൊടിയിൽ നിന്ന് പറിച്ചെടുത്താണ്. അതുപോലെ ചേമ്പ്, അച്ചിങ്ങയും പിന്നെ ഈ വഴുതനങ്ങ, വഴുതനങ്ങ നാടൻ. പക്ഷെ വഴുതനങ്ങ നാടൻ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിനകത്തൊരു കറയുണ്ട്. ഈ കറ ചിലത് നമുക്ക് കൂടുതൽ പ്രശ്നമുണ്ടാക്കും. അപ്പോൾ കാരണം രുചിക്ക് വ്യത്യാസം വരും. അതുകാരണം ഇത് മാത്രം അരിഞ്ഞു കഴിഞ്ഞിട്ട് കഴുകാവുള്ളൂ, ബാക്കിയെല്ലാം നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ അരിയാവുള്ളൂ. ഈ വഴുതനങ്ങ നമ്മൾ അരിയണതിന് മുമ്പ് കഴുകിക്കോ, പക്ഷെ അരിഞ്ഞു കഴിയും, കഴിഞ്ഞു കഴിഞ്ഞിട്ടും അതൊന്നുകൂടി കഴുകണം. ഓക്കെ, അതെ, തേങ്ങാ ചിരണ്ടുമ്പോൾ എല്ലാത്തിനും ഒരു താളമുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ട്, ട്രെയിൻ പോകുമ്പോ തേങ്ങ ചിരണ്ടുമ്പോ ഒക്കെ ഒരു താളമുണ്ട്. ഇടയ്ക്ക് ഇത്തിരി ബ്രേക്ക് എടുക്കുകയാണ്. അപ്പോ അങ്ങനെ ബ്രേക്ക് എടുത്ത് നമ്മൾ വളരെ സാവധാനത്തിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാവുള്ളൂ. ഇത്തവണ ഏതായാലും ഈ വീഡിയോയ്ക്ക് ഇടയ്ക്ക് ഫില്ല് ചെയ്യാനായിട്ട് സംഗീതം നമ്മൾ പുറത്തുനിന്ന്, ഒരു സംഗീതവും ഇല്ല, ഈ ഉള്ളതൊക്കെ കേട്ടാച്ചാൽ മതി എന്നുള്ള രീതിയിൽ തന്നെ നമ്മുടെ നാച്ചുറൽ എന്തൊക്കെയാണോ ശബ്ദങ്ങളും ആ ഇതും ഒക്കെ അങ്ങനെ തന്നെ. അപ്പൊ ഈ ഓലന്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞു തന്നത്. ഇപ്പൊ ഓലൻ പകുതി പണി, എല്ലാ സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചു. ഇനിയിപ്പോ തേങ്ങാപ്പാലാണ്, ആ തേങ്ങാപ്പാലും കൂടി എടുത്തതിന് ശേഷം ഞാൻ ഇപ്പൊ അരമുറി തേങ്ങയുടെ പാലാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അത്ര മതി, പിന്നെ പാലിച്ചിരി കൂടിയെന്ന് വെച്ചിട്ട് ആരും കൊല്ലാനൊന്നും ചെയ്യലോ. പക്ഷേ കൂടുതലായത് അതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ഇതിനകത്തേക്ക് വേണം. അപ്പം അത് കാരണം ഞാൻ ഇതിനകത്ത് രണ്ടാം പാലല്ല, സാധാരണ വെറുതെ വെള്ളത്തിൽ ഒഴിച്ചു വെച്ചാൽ മതി. എന്നിരുന്നാലും ഞാനത് ആദ്യത്തെ പാല് തലപ്പാലെന്ന് പറയും, ആദ്യത്തെ അത് പിഴിഞ്ഞെടുത്ത് മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. അതൊരു ഗ്ലാസ് ഒരു ഗ്ലാസ് വെള്ളം കാണും. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി ഒന്നുകൂടി ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് മിക്സിയിലടിക്കുകയാണ് ഇപ്പോഴത്തെ പതിവ്. അതടിച്ച് പിഴിഞ്ഞെടുക്കുന്ന ആ പാലിലാണ് ഇതിട്ട് നമ്മൾ ഈ കഷ്ണങ്ങളൊക്കെ എല്ലാം ഇട്ട് വേവിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോ അതിന് രുചിയും കൂടി കൂടും. അപ്പൊ നോക്കുന്നത് ഇനി ആ പരിപാടിയിലേക്ക് പോവാം. ഓക്കെ, രണ്ടാം പാലാണ്, പാത്രം വെച്ചു. ഇനി നമുക്ക് ഈ ഇതെല്ലാം ഇതിനകത്തേക്ക് ഇടാം. ഓയ് അപ്പുറത്തേക്ക് പോയി, അത് കഴുകിയെടുക്കണം. ഏതാണ്ട് ഇപ്പോൾ എല്ലാ സാധനങ്ങളും ഒരു തുല്യ അളവിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനകത്ത് ഇച്ചിരി കൂടുതലുള്ളത് മറ്റേ ഇത് മാത്രം. എന്താ ഇത് ലോ ഫ്ലെയിമിൽ വയ്ക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഈ കഷ്ണങ്ങൾ അരിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ സമയം ബാക്കി വെക്കരുത്. ഇപ്പൊ അത് ഉരുളക്കിഴങ്ങ് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കളർ മാറിയില്ലേ, ടെക്സ്ചർ, അത് ശ്രദ്ധിക്കുക. എല്ലാം അതിനകത്തേക്ക് ഇടുക.
ഇത് മാത്രം പിന്നെയിടാം നമുക്ക്, ഇത് രണ്ടും. ഞാൻ നേരത്തെ പറഞ്ഞിട്ട് ആ കറ ഇറങ്ങിയുണ്ടോ, അതിന്റെ കളർ മാറിയുണ്ടോ? ഈ വഴുതനങ്ങയ്ക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ട്, വഴുതനങ്ങ ഇത് ഈ ചേർന്നിരിക്കുന്നതെല്ലാം അതിനകത്ത് വഴുതനങ്ങയുടെ കൂടെ ചേരുമ്പോഴത്തേക്കും വഴുതനങ്ങ സർവ്വ രോഗസംഹാരിയായിട്ട് ഈ ഉദയനാപുരം എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ ഈ വഴുതനങ്ങ മെഴുക്കുപൊട്ടി, അതുപോലെ തന്നെ കൂടുതൽ മാണിക്യ ക്ഷേത്രത്തിലുമുണ്ട്. ഈ വഴുതനങ്ങ ഒരു നേദ്യമാണ് അവിടെ, അപ്പൊ അതിനെന്തെങ്കിലും ഒരു മെഡിസിനൽ വാല്യൂ ഉണ്ടായിട്ടായിരിക്കുമല്ലോ അവരങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതുണ്ട്, ഇതിന്റെ കളർ കണ്ടോ, ഇതിന്റെ കറ ഇറങ്ങിയതാണ്. അപ്പൊ ഈ കറ അല്ലെങ്കിൽ അതിനകത്ത് നേരിട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ബാക്കിയുള്ള രണ്ടാം പാല്, ഒന്നാം പാല് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതാ ഇതുണ്ടോ, അത് ഫൈനലേ നമ്മൾ ഒഴിക്കുള്ളൂ. ഞകക്ക ഒന്നും ഒഴിച്ചിട്ടില്ല, വളരെ കുറച്ച് മാത്രമേ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. പക്ഷെ ഈ ഓലം വെക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, തേങ്ങാപ്പാൽ നമ്മൾ ഒഴിക്കുമ്പോൾ ഇതിനകത്ത് ചോട്ടിൽ പിടിക്കാൻ, ഇതിൻ്റെ പാത്രത്തിന് ചോട് കെട്ടിയുള്ള പാത്രം, ശരിക്കും ഞാൻ പ്രതീക്ഷിച്ചത് ഒരു ഓട്ടുരുളിയും അതുപോലെ തന്നെ നമ്മുടെ ട്രഡീഷണൽ വേയിൽ കല്ലൊക്കെ വെച്ചിട്ടുള്ള ഇതാണ്. പക്ഷെ നമുക്ക് ഇപ്പം കിട്ടിയ സാഹചര്യം അനുസരിച്ച് ഇവിടെ ഇതേ ഉള്ളൂ. അതുകൊണ്ട് ഇത്തവണ ഇതിൽ തൃപ്തിപ്പെടുക. ഇനി അത് കുറച്ചു നേരം ഉപ്പ് ഇട്ടിട്ട് അടച്ചു വെച്ച് വേവിക്കണം. പിന്നെ എല്ലാവരും ഇതിനകത്ത് ഇത്ര ഗ്രാം അല്ലെങ്കിൽ 50 ഗ്രാം 20 ഗ്രാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ 50 ഗ്രാം 20 ഗ്രാം എന്നൊക്കെ പറഞ്ഞ് ഒരു അളവുണ്ട്. ഈ അളവല്ല, അളവ് അനുസരിച്ച് ഇപ്പൊ പണി പറ്റിയേനെ, ഇത് പഞ്ചസാരയായിരുന്നു, ഉപ്പ് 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 ഉപ്പാണെന്ന് പറഞ്ഞിട്ട് ോലും കൊളായിപ്പോയ. ഉപ്പ ഉപ്പ് ഉപ്പൊക്കെ നമുക്ക് എടുക്കുന്നത് ഈ കൈക്കണക്ക, ഇത് കുറെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും, അതായത് എത്രത്തോളം ഒരു കറിക്ക് എന്തോ ഒരു ഉപ്പ് വേണം, അതായത് ഒരു ടീസ്പൂൺ ആണോ അല്ല. അപ്പൊ ഒന്ന് രുചിച്ചു നോക്കിയാ പോരെ, ഇങ്ങനെ വെതറിയിട്ട് നോക്കുക. ഇത് ശരിക്കും പണ്ട് കാലത്തുള്ളവർ ഇപ്പോഴാണ് ഈ അയഡൈസ്ഡ് ഫ്രീ സോൾട്ട്, അതായത് ഫ്രീ ഫ്ലോ സോൾട്ട് ഒക്കെ വന്നത്. ഇത് പണ്ട് അതൊന്നും ഇല്ല. ഇതിപ്പോ ഏതാണ്ടൊരു കൈകണക്ക് വെച്ച് നമ്മൾ ഇട്ടു, അത് തൃപ്തിയായിരിക്കും. ഇനി കുറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ് എപ്പോഴും ഇച്ചിരി കുറച്ചിടുക, കൂടിക്കഴിഞ്ഞു കഴിഞ്ഞിട്ട് നമുക്കൊന്നും കുറയ്ക്കാൻ പറ്റില്ല. അത് കാരണം ടേക്ക് കെയർ വൈൽ കുക്കിംഗ്. നമുക്കത് ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വെക്കാം. എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കഷ്ണങ്ങൾ ഉടഞ്ഞു പോരുത്, ഇത് കുക്കറിൽ വയ്ക്കരുത് ദയവ് ചെയ്ത്. എല്ലാ സാധനങ്ങളും കപ്പയാണെങ്കിലും ഇപ്പൊ കുക്കറിൽ വെച്ച് അങ്ങോട്ട് അടച്ച് അങ്ങ് വേവിച്ച് എല്ലാം പണി കഴിക്കും കുഴപ്പം, അതാണ് കുഴപ്പം ഇപ്പോഴത്തെ. മേക്ക് എൻഷുവർ ദാറ്റ് സഫീഷ്യന്റ് വാട്ടർ ഇനി ഇതെല്ലാം കൂടി ചേർത്തൊന്ന് ഇളക്കിയിട്ട് നമ്മളിതേ ഇങ്ങനെ ഒന്ന് നോക്കണം. അല്ലാണ്ട് വലിയ ഭാവം വെച്ചുകൊണ്ടൊന്നും നിൽക്കരുത്, അത് ഞാൻ വലിയ കുക്കാണ് അതാണെന്നൊന്നും അല്ല. അതെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് എൻ്റെ ചാറെടുത്ത് വെച്ചത്, ഉപ്പ് കൂടുതലുണ്ടോ കുറവുണ്ടോ ഇതൊക്കെ നമുക്ക് അതിനകത്തറിയാം, കുഴപ്പമില്ല പാകമാണ്. അപ്പൊ നമ്മളെന്തെയ്യണം, ഇതിനെ അടച്ചു വെച്ച് സ്ലോ ഫ്ലെയിമിൽ വേവിക്കുക. വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം എന്തായാലും വരുമെന്ന് നോക്കാം. എന്താ എല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട്, ടെക്സ്ചറും കറക്റ്റാണ്. ഇനി അപ്പം നമുക്ക് ഒന്ന് രുചിച്ച് നോക്കി, അപ്പം ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്, ഒരു പൊടിക്ക് ഉപ്പ് കൂടി നമ്മൾ. ഇളക്കി തീ കൂടാൻ പാടില്ല, ചോട് അടുക്കി പിടിക്കരുത്. ഇനി നമുക്ക് വേവിച്ചു വെച്ചിരിക്കുന്ന കുറച്ച് വൻപയർ കൂടി ഇതിനകത്ത് ചേർക്കേണ്ടതുണ്ട്. ഇത് വൻപയറാണ്, ആ വൻപയർ നമ്മൾ ഇച്ചിരി വെള്ളത്തിൽ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അത് കുതിർന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഇച്ചിരി
തിളപ്പിക്കുകയാണ്, വേവിക്കുകയാണ്. വേവിച്ച് അത് ഇതിനകത്തേക്ക് ചേർക്കണം. അപ്പോൾ ഇത് പക്ഷേ ഇത് കുക്കറിലടിച്ചാലും മതി കേട്ടോ, കുഴപ്പമില്ല. പക്ഷേ ഇതിനകത്തുനിന്നും കറി ഇറങ്ങും. അപ്പോൾ അതിനകത്തുനിന്ന് ആ പയറ് മാത്രമേ കോരിയെടുക്കാവുള്ളൂ നമ്മൾ, അല്ലെങ്കിൽ നമ്മുടെ അതിൻ്റെ കളറ് പോവും ഓലൻ്റെ. ഈ സമയം നമ്മൾ കുറച്ച് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആ പെട്ടെന്ന് വേകും അച്ചിങ്ങ. അപ്പോൾ അച്ചിങ്ങ കൂടി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഉടഞ്ഞു പോകാ, കൂടുതൽ ഉടഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ട് ഒരു വ്യത്യാസം വരും. ഇളക്കി തീ സിമ്മിലേക്ക് വെക്കുക, നടത്തി വെക്കുക. കണ്ടോ, ഇതിനിടക്ക് ആ ക്യാരറ്റ് ഞാൻ ചേർത്തായിരുന്നു കേട്ടോ, ഒന്നും നിങ്ങളോട് പറഞ്ഞില്ല. കൂടുതലായി കഴിഞ്ഞിട്ടുണ്ട് വൻപയറിന്റെ സ്വാദ് തന്നെ വരും. അത് കാരണം ശ്രദ്ധിക്കുക, ഒരു പിടി അല്ലെങ്കിൽ ഒരു അത്ര മതി നമുക്ക്. നമ്മുടെ ഓലൻ ഏതാണ്ട് ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് വന്നു. ഇനി ഏത് കറികൾക്കും രുചി തരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കരിവേപ്പില. നോക്കൂ, നമ്മുടെ ഇവിടെ തന്നെ തൊടിയിലുള്ളത് തന്നെ. അത് കാരണം വിഷമില്ല, ഏറ്റവും കൂടുതൽ വിഷം തന്നെ ഇതിനകത്താണ്. കെമിക്കലുകൾ വിഷങ്ങൾ ഒക്കെ അടിച്ച് ഉള്ള കരിവേപ്പില ഇവിടെ വരുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ നോക്കിയിട്ട് നല്ല കരിവേപ്പില. അപ്പോൾ അത് കാരണം യാതൊരു വിധ ലാഭവും നോക്കണ്ട, നന്നായിട്ട് ഇടുക. കരിവേപ്പില ഇട്ടു. ഇനിയാണ് ഇതിൻ്റെ ഓലിന് ഒന്ന് ഇളക്കി കൊടുക്കണം. കണ്ട അങ്ങിങ്ങായിട്ട് മാത്രം കുറച്ച് നോക്കൂ, വൻപയറ് കുറച്ച് സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. ഇനി വേണമെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഒരു മെഴുക്കോട്ട് കൂടെ കൂടെ വയ്ക്കുന്നുണ്ട്. അപ്പൊ അത് കാരണം ബാക്കിയുള്ള പയർ അതിനകത്തേക്ക് പൊക്കോളൂ. നമ്മുടെ ഓലൻ ഏതാണ്ട് റെഡിയായി. ഇനി ബാക്കിയുള്ള ആ പാല്, തേങ്ങാപ്പാല്, ഒന്നാം പാല്, അതങ്ങോട്ട് ഒഴിച്ചു നമ്മൾ. ഇനി അത് വെള്ളം ഒഴിച്ചൊന്നും ഒഴിക്കാൻ നിൽക്കണ്ട, വേണമെങ്കിൽ കൈകൊണ്ടൊക്കെ ഒന്ന്. ഇപ്പോഴാണ് ആ കളർ വന്നത്. നോക്കി കണ്ടോ, ഓലിന്റെ മണം വരുന്നുണ്ട്, നല്ല ഇതും വരുന്നുണ്ട്. ഇനി ഇത് തിളയ്ക്കാൻ, ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിളപ്പിക്കരുത് ഒരിക്കലും. അതൊന്ന് ചൂടാവുക മാത്രമേ ഉള്ളൂ. തിള വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാല് പിരിഞ്ഞു പോകണ പോലെ ഒരു ടെക്സ്ചർ വരും, അത് പാടില്ല. ഒന്ന് നല്ല കുഴമ്പ് പോലെ ഇരിക്കണം ഇത്. എന്താ കണ്ടോ, കണ്ടോ ഈ ടെക്സ്ചറിൽ എടുക്കണം. ഇനിയാണ് ചൂട്ടി പിടിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത കൂടുതൽ. അപ്പൊ അത് കാരണം നമ്മൾ അടുപ്പിൽ നിന്ന് പോകരുത്. ഇപ്പം നിലവിൽ എല്ലായിടത്തും കാണുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്യാസ് വെച്ച് എന്തെങ്കിലും ഒരു കൂട്ടാനും വെച്ചിട്ട് അങ്ങോട്ട് പോകും. മിക്കവാറും പാത്രം കരിഞ്ഞു പിടിക്കുക, അല്ലെങ്കിൽ ആ സാധനം പോവുക, ഇതൊക്കെ എല്ലായിടത്തും പതിവുള്ള സാധനം. നമ്മൾ ഗ്യാസ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഗ്യാസിന്റെ അടുക്കൽ നിൽക്കുമ്പോൾ ആ ഒരു ജോലിയിൽ മാത്രം ശ്രദ്ധിക്കുക. ഇനി വേണ്ടത് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയാണ്. ആ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് മാറ്റുക എന്നുള്ളതാണിത്. ഇതിലൂടെ ഉണ്ട് പച്ച വെളിച്ചെണ്ണ. എവിടെ ഇച്ചിരി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച്, അതിനൊന്നും കണക്കൊന്നുമില്ല, ഇത്തിരി ഒഴിച്ചോളൂ കേട്ടോ. നമ്മുടെ ഓലൻ ഇവിടെ പൂർണ്ണമാണ്. ഇളക്കി ഇനി നമ്മൾ നോക്കേണ്ടത് അതിന്റെ ഫൈനൽ ടേസ്റ്റ്. നൈസ്. അപ്പൊ അതിനു മുമ്പ് വേറൊരു കാര്യം ചെയ്യണം. ഞാൻ എന്ത് കാര്യം ഉണ്ടാക്കിയാണെങ്കിലും ശരി, എൻ്റെ ഒരു പണ്ട് അമ്മമാര് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമായിരിക്കും, ഞാനത് അഗ്നിക്ക് കൊടുത്തതിന് ശേഷം മാത്രമേ അത് അല്പം എടുത്തിട്ട്
ഇവിടെ അടുപ്പില്ല, അതാകുമ്പോൾ ഗ്യാസിലേക്ക് തന്നെ നമ്മൾ ഇച്ചിരി ഉള്ളൂ അതുള്ളൂ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട് അത് പണ്ട് തൊട്ടല്ല എന്തും കൂട്ടാൻ, ഇപ്പൊ വെജാണെങ്കിലും നോൺ വെജ് ആണെങ്കിലും നമ്മൾ ഉണ്ടാക്കുമ്പോഴത്തേക്കും നമ്മളൊരു ഇത്തിരി എടുത്ത് മാറ്റി വയ്ക്കും. അതായത് നമ്മൾ മൺമണഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് അടുപ്പിൽ തന്നെ ഒന്ന് ശുദ്ധി പോലെ ചെയ്തിട്ട് ഇത്തിരി കണ്ടോ. ഇതാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയ ഓലൻ എന്ന് പറയുന്ന തനതായ കേരളത്തിന്റെ രുചിപ്പെരുമയുടെ ഓലൻ. നിങ്ങളും ഉണ്ടാക്കി നോക്കൂ, വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. നമ്മൾ അല്പം ബുദ്ധിമുട്ടുക, പക്ഷെ നമുക്ക് കിട്ടുന്നത് വളരെ സ്വാദിഷ്ടവും അതുപോലെ തന്നെ വളരെ ന്യൂട്രീഷ്യസുമായിട്ടുള്ള ഒരു ഫുഡാണിത്, കേരളത്തിൻ്റെ ഓലൻ. എല്ലാവരും ട്രൈ ചെയ്യില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ പ്രോത്സാഹിപ്പിക്കുക. താങ്ക് യു.